हलो फ्रेंड्स जैंकी चैनल पेंचेस मलयालम एंड इंग्लिश यूट्यूब चैनल एल कूड़े स्वागत अब इन वीडियो नाम पर जैकी चैन व्यक्ति पेट जैकी चैन व्यक्ति नमुकेल अद वाली आक्टर अद्हमक अल अद निर्मित और कार्टून आया जैकी चैन अड्वेंचर्स जैकी चैने पटी नाम संसा वेलकम बैक टू जैकी चैन अड्वेंचर्स इट्स मी अमरजीत ईर पेरम जॉन रॉबर्ट्स व्यक्ति निर्मित जैकी चैन व्यक्ति जैकी चैन्टे कूड़े सम्मतोड़ी जैकी चैन और फेस कट्टा नाम का जैकी चैन अड्वेंचर्स जैकी चैन अल जैकी चैन अड्वेंचर्स मेन हाईलाइट कार्टून निर्मित जॉन रॉबर्ट्स इंटे कॉपी राइट अवकाश बीबीटीवी सोनी पिक्चर्स आमसोन प्राइम वीडियो ओके कमिंग बैक टू जैकी चैन जैकी चैन वाले कोमडी अब वाले सीरियसनेस वाले भयम क्यारक्टर और नायक रोल नमुक जैकी चैन तोहान जे टीमि तलवन नमु जे जूली टीम अल सूपर टीम सूपर टीमि तलवन नमें जैकी चैन जैकी चैन नमुक आल का वेट अल जैकी अंगिने का वेटा ना जैकी चैन का वे आरें का वेट जैकी अंगिने का ओके अब या टॉपिकार अब या वीडियो इटारू आने टॉपिक पर वीडियो इटा या अब आ वीडियो ता ऐसी कमेंट अल लाइक कंज लाइक कटीटेंगे पता या नोक अब पति अंज लाइक कटीटेंदरा जैकी चैन सदाशिवन कमेंटर पब्लिक कमेंटर नम्बे वीडियो ता जैकी चैन पी वीडियो कमेंट अर लाइक कटीटे पति अब नाम अदीट सदाशिवन वे डेडिकेट ईर वीडियो ओके अब ना जैकी चैन मंजूस पी जैकी की एपड़ोर तलवेदन कूड़े का और प्रश्न अंगिले का अंगिटे हय्या मिलो जैकड़ संभव अब वेरा पेट वीडियो कारण नमें वीडियो के अत्र फैनस नमक वन के सब अटी पे सब्सक्रैब मेरे को सब्सक्रैबी बेल या किड़का वीडियो नोटिफिकेशन लू ओके अब एल बेल या ओके जैकी चैन जैकी की एपड़ी अंज वर्ष प्रश्न इनकी ग्यापल कल जॉन रॉबर्ट्स पर व्यक्ति जैकी अलंब ओके अंज वर्ष अंज सीसन आद्य सीसन मंत्रेकल नेवा स्थल पन्द्रे मंत्रेकल पन्द्रे स्थल जैकी वन भूत ओर भूत अटक ओर राज्य वेटें चैन क्लान पर कलराणी मिसी आो ओके अब इधान ओके डीमसें अटक डीमसि वे स्थल हो जैकी मूा सीसन मायावी मायावी ओर मंत्रेकल शक्ति कल आंत्रेकल अन्वेट पन्द्रे स्थल पिन्ई अद नालाम सीसन विघटनाथ मास्क एट मस्े ओपस्ट लोक स्थल ड्रागो ड्रागो चीपूत सम्मिका चीपूत स्थल चीपूत मत कंपिड़ी पशे वीटी वन कंगिने तेरी अय्या जैकी जैकी चैन अड्वेंचर्स शीपस्टोन एपिसोडर कोमडी अंगिंग वरु जैकी जैकी हग्गन वरुम अब नीए कुद चिन्ह अल आड़ चिन्ह मतलब ओके जैकी चैन अड्वेंचर्स डब्बे रहा अत डे जैकी चैन और रेकोर्ड एम पो पत् वर्ष कोवील पेपड़ी अल वर्ष कोवील पेपड़ी जैकी चैन इन रही इनिप अणोल कटे सपोर्टी कंटा चलो कुरे ना कार्टूनसो कल कुरे का जोर्ज ऑफ द जंगल अब मायकण सूपर का निर्ती ओके कमिंग बैक टू जैकी चैन अड्वेंचर्स ओके जैकी क्यारक्टर और तमाश एाकी चैन अड्वेंचर्स एपड़ी कल एपड़ी चिंतन अब जैकी चैन अड्वेंचर्स मोस्टली चिंतन कॉमेडी हय्या हुज्जात कूड़ल नाम चिंपे जैकी की इष्टंपोल अटी कटीटेंगे अब डार हाँ अड़े ड्रेडुनकोटे ड्रागोड़े आईकोटे एवडे अवड़ेल कटीटेंगे आलका प्राव कटे ओके अब जैकी चैन और व्यक्ति
ഈ കാർട്ടൂൺസ് എല്ലാം കണ്ടിട്ടുണ്ടോ എന്നാണ് നിങ്ങളുടെ ഒരു എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ട്. കണ്ടിട്ട് കാണും, കാരണം ഇത് ആദ്യം ഇംഗ്ലീഷിലല്ല റിലീസ് ചെയ്തത്, ബി ബി ടി വിക്ക് കിട്ടി, അവരത് ആമസോൺ പ്രൈമിന് കൊടുത്തു, ആമസോൺ പ്രൈം കിഡ്സിലോട്ട്. ഓക്കെ, അങ്ങനെ കിട്ടിയതാണ് ജാക്കിചാൻ അഡ്വഞ്ചേഴ്സ്. ജാക്കിചാൻ അഡ്വഞ്ചേഴ്സിലെ ഓരോ സീസണിനും അതിൻ്റെതായ ഇൻട്രോ ഉണ്ട്. അതായത് ഓരോ സീസണിലും ജാക്കിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഓരോരോ കാര്യങ്ങളാണ് ആ ഇൻട്രോയിലൂടെ അവർ കാണിക്കുന്നത്. ഫസ്റ്റ് സീസൺ മാന്ത്രികല്ല, അപ്പോൾ ജാക്കി അടി ഉണ്ടാക്കുന്നത് ആ ഇൻട്രോ ഉണ്ടല്ലോ, ആ ഇൻട്രോയിലെ മാന്ത്രികല്ലുമായിട്ട് അടി ഉണ്ടാക്കി പോകുന്നത് ആ ഒരു സീനാണ്. രണ്ടാമത്തേതിൽ ഡീമൻസ്, ഡീമൻസിൻ്റെ ഫോട്ടോ ആണ് ബാക്ക്ഗ്രൗണ്ടിൽ, അതിൻ്റെ മേളിൽ കൂടെ കിടന്നാണ് ജാക്കി ചാടുന്നത്. മൂന്നാമത്തെ സീസൺ മാന്ത്രികല്ല്, മായാവിയുടെ, അപ്പോൾ അതിന് മായാവി വരുന്നു, ഡാർക്ക് ഹാൻഡിനെ അയാളുടെ ആളാക്കി ചുറ്റിച്ചപ്പടി മങ്ങണയാക്കി മാറ്റുന്നു. നാലാമത്തേതിൽ വികടനാഥൻ, ഓരോ മാസ്കിൻ്റെ അടുത്തൂടെ ജാക്കി ചാടി പോകുന്നു. ലാസ്റ്റിൽ സുമോക്ക മാസ്കിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇടിക്കുന്നു. പിന്നെ അഞ്ചാമത്തെ സീസണിൻ്റെ ഇൻട്രോ എന്ന് പറയുമ്പോൾ കുറച്ചേ ഉള്ളൂ, ഏതാണ്ട് ഒരു 38 സെക്കൻഡൊക്കെ ഉണ്ടേ ഉള്ളൂ. നോർമൽ എല്ലാ ഇൻട്രോ 42 സെക്കൻഡാണ്. ഇത് ചുമ്മാ ചാടുന്നു, ഇടിക്കുന്നു, പെട്ടെന്ന് ഡ്രാഗോ തിരിഞ്ഞു വരുന്നു. അതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എനിക്ക് പക്ഷേ പേഴ്സണലി ഇഷ്ടപ്പെട്ട ഇൻട്രോ ഡ്രാഗോയുടെയാണ്. അതിൻ്റെ പേഴ്സണലി ഇഷ്ടപ്പെട്ട എപ്പിസോഡ് മാസ്കിൻ്റെ സീസണാണ്. മാസ്കിൻ്റെ എപ്പിസോഡ് വരുന്നുണ്ട്. മാസ്കിൻ്റെ എല്ലാം ബിഗ് ബാങ് ആയിട്ട് വരുന്നുണ്ട്. നമ്മളത് റിലീസ് ചെയ്യുന്നതായിരിക്കും എന്തായാലും ഈ ഒരാഴ്ചയോട് കാണുന്നതായിരിക്കും. ഈ വരുന്ന തിങ്കളാഴ്ച ആ ഒരു ടൈമിലും എല്ലാം വരുന്നതായിരിക്കും. നിങ്ങൾ പറ, നമ്മുടെ വീഡിയോ ഷെഡ്യൂൾ ചെയ്യണോ അതോ ഡയറക്റ്റ് അങ്ങ് അപ്ലോഡ് ചെയ്താൽ മതിയോ? ഇതോ ഷെഡ്യൂൾ ചെയ്യണോ, നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സിലെ ഏറ്റവും മെയിൻ ക്യാരക്ടർ ആരാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. മെയിൻ ക്യാരക്ടർ ജാക്കിയാണോ അങ്കിളാണോ? പക്ഷേ അങ്കിളിൻ്റെ ചില എപ്പിസോഡുകൾ കാണില്ല. ജാക്കിയും ജൂലിയാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സ് നിൽക്കുന്നത്. പിന്നെ അങ്കിള് ചില എപ്പിസോഡിലൊക്കെ വരട്ടുള്ളൂ. പക്ഷേ എനിക്ക് ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സിലെ അങ്കിളിനെയും ജാക്കിയും ഒരേപോലെ ഇഷ്ടമാണ്, കാരണം രണ്ടുപേരും നല്ല കോമഡിയാണ്. പിന്നെ ജൂലി എന്ന ക്യാരക്ടർ പറയുമ്പോൾ നമുക്ക് എന്താ പറയുക നമുക്കൊരു വികൃതി കുട്ടിയുടെ ക്യാരക്ടറാണ് ഓർമ്മ വരുന്നത്. അതായത് എന്താ പറഞ്ഞാലും കേൾക്കില്ല, നീ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ വെളിയിലോട്ട് വരും, നീ വീട്ടിൽ തന്നെ ഇരിക്കണ്ട എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. മൂന്ന് ടീമിൻ്റെ എപ്പിസോഡൊക്കെ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും. ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞൊരു കാർട്ടൂണിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൈലൈറ്റ് എന്താണ് അതാണ് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് പ്ലസ് ദ ബെൽ ഐക്കൺ. ഓക്കെ, അപ്പം ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സിൻ്റെ അതും ജാക്കി ചാനെയും കുറിച്ചാണ്. ഓക്കെ, അപ്പം ജാക്കി ചാൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി അവിടെ ലൈഫ് എക്സ്പീരിയൻസ് ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സിൻ്റെ അവസാനം കാണിക്കുന്നതായിരിക്കും. തൊണ്ടയ്ക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകൊണ്ടാണ് ഇടകളിൽ നടക്കുന്നത്. ഓക്കെ, നോ പ്രോബ്ലം. ഓക്കെ, നിങ്ങളെ ക്ഷമിക്കാന്ന് വിചാരിക്കുന്നു. ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സിലെ ടോട്ടലായിട്ട് മെയിൻ റോളിൽ എടുത്ത് നിൽക്കുന്നവർ 5 പേരാണ്. ഭീമ എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്ന് പറയുമ്പം ഭയങ്കര ശക്തിയൊക്കെയാണ് സീസൺ 1-ൽ, പക്ഷേ സീസൺ 2 4 സീസണിൽ പഞ്ചഭാവമാണ്. നമുക്കത് കണ്ടാലേ മനസ്സിലാവും പഞ്ചഭാവമാണ്. അവസാനം ഒരു വലിയ ചീമാന്ത്രികനാവും നമ്മുടെ ഭീമൻ. ഓക്കെ, ഭീമ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരുപാട് എന്താ നല്ല കാര്യങ്ങൾ നന്മ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നേരത്തെ ഡാർഹാൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ഭീമയ്ക്ക് ഭയങ്കര ശക്തിയായിട്ട് തോന്നും, പക്ഷേ അങ്കിളിൻ്റെ അടുത്ത് വരുമ്പോൾ ശക്തി എല്ലാം കുറഞ്ഞായിട്ട് തോന്നും. അത് എല്ലാവർക്കും തോന്നുന്ന ഒരു ചോദ്യമാണ്. എനിക്ക് ഭീമനെയും വളരെ ഇഷ്ടമാണ്. പിന്നെ ഉള്ളത് ഈ ടോറോ ഫെർട്ടിൽ, അതായത് ഈ പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഭയൽവാൻ. ഓക്കെ, ഭയൽവാനെ പറ്റി പറയുമ്പോൾ ഒരു വലിയ റസ്ലറാണ്. പുളി ഒരിക്കലും മുഖംമൂടി കഴിക്കത്തില്ല എന്ന് പറയുമ്പോൾ ജാക്കി അന്ന് മാന്ത്രികല്ല് എടുക്കാൻ ചെന്നപ്പോൾ പോലും മുഖംമൂടി അഴിച്ചു കൊടുത്തിട്ടില്ല. ഓക്കെ, പിന്നെ ഉള്ളത് വൈപ്പർ, അതായത് കളിറാണി. കളിറാണി ഒരു അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്. സീസൺ 1-ലൊക്കെ ഒരു കള്ളി വേഷമായിരുന്നു, പക്ഷേ സീസൺ 2 ബാക്കിയുള്ള 4 ഇവർക്ക് മനമാറ്റം വന്നു എല്ലാവർക്കും. അതിനുശേഷം പിന്നെ പറയാനുള്ളത് അങ്കിളിനെ പറ്റിയിട്ടാണ്. അങ്കിൾ ഒരു വലിയ ചീമാന്ത്രികനാണ്. ചീമാന്ത്രികൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചീ എന്നൊരു വാക്ക് അറിയില്ലായിരിക്കും, പക്ഷേ ചൈനീസ് എന്നാണ് ഈ ചീയുടെ അർത്ഥം. ഈ CHE NE അങ്ങനെയല്ലേ നമ്മൾ ചൈനീസ് എന്ന് എഴുതുന്നത്. ചീ എന്ന് പറയുന്ന അതിനകത്ത് അതായത് ചീ ഭൂതം, ചീമാന്ത്രികൻ. ചീമാന്ത്രികൻ എന്ന് പറയുമ്പോൾ ചൈനീസിലെ എല്ലാ മാന്ത്രിക ശക്തി അറിയാവുന്നവൻ എന്നാണ് ചീമാന്ത്രികൻ്റെ അർത്ഥം.
ചൈനീസ് മാന്ത്രികൻ. ഓക്കെ, അതാണ് ചീ മാന്ത്രികൻ്റെ അർത്ഥം. ഒരു നല്ല ചീ മാന്ത്രികനാവണമെങ്കിൽ നീ അത് ചെയ്യണം, നീ ഇത് ചെയ്യണം ഭീമ എന്നൊക്കെ നിങ്ങൾ പറയും. നിങ്ങൾ ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ സീസൺ വണ്ണിലും സീസൺ ടുവിലും സീസൺ ത്രീയിലും സീസൺ ഫോറിലും അങ്കിളിൻ്റെ വോയിസ് എന്ന് പറയുമ്പോൾ ഒരു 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 അപ്പൂപ്പം പറയുന്ന പോലത്തെ സൗണ്ട് ആയിരുന്നു. പക്ഷെ അത് സീസൺ ഫൈവ് ആയപ്പം എന്തുവാണോ ഇത്, ഇങ്ങനെയൊക്കെ ഒരു ഒരു വല്ലാത്ത വോയിസായി മാറും അങ്കിളിൻ്റെ വോയിസ്. എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് നോർമലായിട്ടുള്ള അങ്കിളിൻ്റെ വോയിസ് തന്നെയാണ് ഇഷ്ടം. പക്ഷേ ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സ് ഒറിജിനൽ ഇംഗ്ലീഷിൽ അങ്കിളിൻ്റെ വോയിസ് ഹയ്യാ ഇങ്ങനെയുള്ള വോയിസാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് മലയാളത്തിലെ വോയിസാണ്. പിന്നെ മലയാളത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഈ തമിഴ് കയറി വരുന്നുണ്ട്, കാരണം നമ്മുടെ കൊച്ചി ടി വി എന്ന് പറയുമ്പോൾ ചുട്ടി ടി വിയുടെ ഒരു ബ്രാഞ്ചാണല്ലോ. അതുകൊണ്ട് മലയാളത്തിൻ്റെ ഇടയ്ക്ക് തമിഴൊക്കെ കയറി വരും. ഇവൻ കളയ അടിച്ച് തകർക്ക്, അതുപോലെ തന്നെ എന്തുവാ സിംഹത്തെ സേകാതട ഹഖ് പറയുന്നത് അങ്ങനെ കുറേ ഡയലോഗ് ഇടയ്ക്ക് കയറി വരുന്നുണ്ട് മലയാളം. പക്ഷെ നമ്മളതിനകത്തുള്ള കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഓക്കെ, പിന്നെ ഹ്യൂമോ ബൈ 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 വി വോ അതൊക്കെ ഈ ഇതിനകത്തെയാണ്, തമിഴിലെ വോയിസൊക്കെയാണത്. ജാക്കി എന്ന് പറയുമ്പം ജാക്കി ചാൻ്റെ വോയിസ് എനിക്ക് വളരെ ഇഷ്ടമാണ്, കാരണം അതൊരു വലിയ ഡബിങ് ആർട്ടിസ്റ്റാണ്. ജാക്കി ചാൻ്റെ വോയിസ് വളരെ ഇഷ്ടമാണ് മലയാളത്തിലെ, നല്ല വോയിസാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ് ജാക്കി ചാൻ്റെ വോയിസ് മലയാളം. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഇംഗ്ലീഷിൽ ജാക്കി ചാൻ്റെ അതേ വോയിസാണ്. ജാക്കി ചാൻ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത്, അതേ ഡബ്ബ്. അതായത് ഇപ്പോൾ നമുക്ക് മിമിക്രി ആർട്ടിസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതിപ്പോൾ ജാക്കി ചാൻ ഒറിജിനൽ ജാക്കി ചാൻ എപ്പോഴും ഈ 90 സീസണും വന്ന് ഡബ് ചെയ്യുന്ന ടൈമില്ല, കാരണം വലിയ ബിസിയാണ്, പുള്ളി വലിയ ആക്ടറൊക്കെ അല്ലേ. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാവുമല്ലോ. പക്ഷേ അദ്ദേഹത്തിന് എല്ലാ സമയം വന്നാൽ അദ്ദേഹത്തിൻ്റെ കാർട്ടൂണ് ഡബ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് മിമിക്രി ആർട്ടിസ്റ്റിനെയൊക്കെയാണ് വിൽക്കുന്നത്. അതായത് ഇപ്പം നമ്മുടെ നാട്ടിലെ തന്നെ ലാലേട്ടൻ, ഇപ്പം ലാലേട്ടൻ്റെ പേരിൽ, അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, മോഹൻലാൽ, മോഹൻലാലിൻ്റെ പേരിൽ ഒരു കാർട്ടൂൺ തുടങ്ങുകയാണ്. എന്താ മോഹൻലാൽ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ആണ് കേട്ടോ, മോഹൻലാൽ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞ് തുടങ്ങാം. അപ്പോൾ അതിൽ ലാലേട്ടൻ എപ്പോഴും വന്ന് ഡബ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ലാലേട്ടൻ എന്ത് ചെയ്യും, മിമിക്രി വോയിസ് ആർട്ടിസ്റ്റിനെ വയ്ക്കും. ജാക്കി ചാൻ്റെ വോയിസ് നല്ലോണം ചെയ്യാൻ പറ്റുന്ന, സോറി, അല്ല മോഹൻലാൽ ലാലേട്ടൻ്റെ വോയിസ് നല്ലോണം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ ആയിരിക്കും വയ്ക്കുന്നത്. അങ്ങനെയാണ് ഈ ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. ജാക്കിക്ക് എപ്പോഴും വന്ന് ഡബ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സീസൺ വണ്ണിലൊക്കെ പാതി മുക്കാൽ എപ്പിസോഡൊക്കെ പുള്ളിയാണ് ഡബ് ചെയ്തത്. പിന്നെ പിന്നെ അങ്ങോട്ടുള്ളതിനകത്തൊന്നും ബിസിയായിരുന്നു തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് ചുമ്മാ തമാശക്കാണ്, ആരും സീരിയസ് ആയിരുന്നു എടുക്കല്ലേ. ഓക്കെ, അപ്പോൾ കമ്മിങ് ബാക്ക്, ഓക്കെ, നമുക്ക് നിങ്ങൾക്ക് ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെട്ടാനുള്ള കാരണം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യാം. എൻ്റെ കാരണം തന്നെയാണ് നിങ്ങളുടെ എന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അയക്കുക. ഓക്കെ, അപ്പം ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സിനെ പറ്റിയുള്ള മോൺ ഇൻഫർമേഷൻ വേണ്ടിയിട്ട് ജാക്കി ചാൻ അഡ്വഞ്ചേഴ്സ് മലയാളം ആൻഡ് ഇംഗ്ലീഷ് എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പിന്നെ വളരെ വിഷമമായിട്ടുള്ള ഒരു കാര്യം പറയാനെന്ന് വെച്ചാൽ, ക്രേസി കാർട്ടൂൺ എന്ന യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയി. അതായത് ക്രേസി കാർട്ടൂൺ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ അവർ എന്താ പറയുക, ലിറ്റിൽ കൃഷ്ണ ഇട്ടതിനും ടെർമിനേറ്റ് ആയിപ്പോയി, സ്ട്രൈക്ക് വന്നു. ഓക്കെ, അപ്പോൾ ലിറ്റിൽ കൃഷ്ണ കണ്ടിട്ട് ഇട്ടതാണ് പുള്ളിക്ക് പറ്റിയ മിസ്റ്റേക്ക്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, കാരണം നമ്മുടെ വീഡിയോക്ക് ഇന്ന് ലൈക്കില്ല. ജാക്കി ചാൻ ഇടുകയാണെങ്കിലും ആഹപ്പാടം കിട്ടുന്ന 5-3 ലൈക്കൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ലൈക്കിന് വേണം പ്രാധാന്യം കൊടുക്കാൻ വ്യൂസിനെക്കാട്ടിലും, കാരണം ലൈക്കിൽ ഒരു വീഡിയോ കാണുന്ന ഒരാൾ എത്ര ലൈക്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ നോക്കുന്നത്. അതിപ്പോൾ വ്യൂസ് നോക്കാൻ ചാൻസ് ഉണ്ട്, കാരണം നമുക്ക് ആവശ്യമില്ലാതെ വ്യൂസ് വരുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് നമുക്ക് ലൈക്സും വേണം. എങ്ങനെയല്ലേ നമ്മുടെ ആ ഒരു വീഡിയോ ഇത്രയും പേര് കണ്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാനായിട്ട് വരും. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ലൈക്ക് ചെയ്യണം ഇപ്പം തന്നെ. ഓക്കെ, ക്രേസി കാർട്ടൂൺ ചാനൽ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ജാക്കി ചാൻ കാണുന്നത് ആ ഒരു ചാനലിലൂടെയാണ്. അതായത് ഇപ്പോൾ നമ്മൾ ജാക്കി ചാൻ കാണാൻ തുടങ്ങുന്നത് ആ ഒരു ചാനൽ കൂടെ ആയിരുന്നെങ്കിൽ ഞാനും അത് തന്നെ, നിങ്ങളും അത് തന്നെ ആയിരിക്കും. വളരെ വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്, പുള്ളിയുടെ അക്കൗണ്ടേ പോയെന്നാണ് പറയാനുള്ളത്. ചാനൽ ഫുള്ളായിട്ട് പോയി, അതിട്ട വീഡിയോസ് മൊത്തം പോയി. എത്ര എഫേർട്ട് എടുത്തായിരിക്കും ഓരോ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. അത് ഞാൻ, എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം വന്നേനെ, കാരണം നമ്മളെ ഒരു ചാനൽ പുള്ളിക്ക് ഓൾറെഡി ഒരു സ്ട്രൈക്ക് ഉണ്ടെന്ന് പുള്ളി പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്, ശിവ എന്ന് പറഞ്ഞ കാർട്ടൂൺ. നമ്മൾ ഇത്ര എഫക്റ്റ് എടുത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾ എത്രമാത്രം ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്നോ അത്രമാത്രം സപ്പോർട്ട് ഞങ്ങൾ തിരിച്ച് നിങ്ങളെ വീഡിയോയിലൂടെ തരികയാണ്. അതായത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ വീഡിയോയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം അതാണ് യൂട്യൂബേഴ്സ്. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം വളരെയധികം വിഷമമുണ്ട് ക്രേസി കാർട്ടൂൺ എന്ന് പറഞ്ഞ ചാനൽ പോയതിന്.
ഓക്കെ, പേഴ്സണലി എനിക്കും നല്ല വിഷമമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് ജാക്കി ചാൻ കണ്ടുവന്നത് ആ ഒരു ചാനലിലൂടെയാണ്. ഓക്കെ, ഇപ്പം കിട്ടിയൊരു ഇൻഫർമേഷനാണ് എനിക്ക്, ഞാനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയ ഇൻഫർമേഷനാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നത്. ഓക്കെ ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം, ചാനലിൽ എങ്ങനെയെങ്കിലും തിരിച്ച് വരും. അപ്പം ഞാൻ ഒരു വീഡിയോയിലൂടെ അത് പറയുന്നതായിരിക്കും. ഓക്കെ, സോ എല്ലാവരും ഒന്ന് ക്രേസി കാർഡോട് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി പുള്ളി ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങിയാൽ അത് ക്രേസി കാർഡാണ് പേരുടെ. ഏറ്റവും വിഷമമായ കാര്യം അതൊന്നുമല്ല, 4.36K സബ്സ്ക്രൈബേഴ്സ്, 4,360 സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലായിരുന്നു. എന്താ പറഞ്ഞൊരു കാര്യം. ഓക്കെ ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം കിട്ടിയ ഇൻഫർമേഷൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ഓക്കെ, ജാക്കി ചാൻ മെച്ചസിനെ പറ്റി പറയാനാണെങ്കിൽ ഇനിയും തീരാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ വീഡിയോ ഇപ്പോൾ എൻ്റെ പിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് നിങ്ങൾക്ക് വല്ല ഉപകാരപ്പെടുന്ന ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.